ഹായ് ഫ്രണ്ട്സ്, എൽടെക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുറത്തെ ബ്രിക്കിൻ്റെ മുകളിൽ ഔട്ട് സൈഡ് പ്ലംബിങ് ചെയ്യുന്ന കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ചെയ്തിരിക്കുന്നത്. ഇവിടെ പുറത്തെ ബ്രിക്കിൻ്റെ മുകളിൽ ചെയ്തിട്ടുള്ള പ്ലംബിങ് വർക്ക് MLC പൈപ്പിൻ്റെ പ്ലംബിങ് വർക്കാണ്. ഇതിന് മുൻപ് നമ്മൾ പുറത്തെ ബ്രിക്കിൻ്റെ മുകളിലുള്ള പ്ലംബിങ് വർക്കിൻ്റെ വീഡിയോസുകൾ ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മൾ ചെയ്തിട്ടുള്ളത് PVCD അതുപോലെ സ്റ്റീം പൈപ്പിൻ്റെയും പ്ലംബിങ് വർക്കാണ്. ആ വീഡിയോസുകൾ കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ കയറി ഫ്ലാറ്റ് പ്ലംബിങ് വർക്ക് എന്ന് പറയുന്ന പ്ലേലിസ്റ്റ് ഉണ്ട്. ആ പ്ലേലിസ്റ്റിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ വീഡിയോസുകൾ കാണാവുന്നതാണ്. ഈ പുറത്തെ ബ്രിക്കിൻ്റെ മുകളിലേക്ക് ഡയറക്റ്റ് ക്ലാമ്പ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കാരണം 2 ഇഞ്ച് സ്ക്വയർ പൈപ്പ് വെച്ച് ഫ്രെയിം വർക്ക് ചെയ്തിട്ടാണ് അതിൻ്റെ മുകളിൽ സ്ലോട്ടഡ് ചാനൽ വെൽഡ് ചെയ്ത് അതിലേക്ക് ബോൾട്ട് ചെയ്തിട്ടാണ് പൈപ്പുകൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. വെൽഡിങ്ങുകാർക്ക് സ്ക്വയർ പൈപ്പ് വെൽഡ് ചെയ്ത് പിടിപ്പിക്കാനുള്ള ഏരിയ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഫ്രെയിം വർക്ക് കഴിഞ്ഞിട്ടുള്ളത് എങ്ങനെയാണെന്ന് നോക്കാം. ഈ ഫ്രെയിമിൻ്റെ എല്ലാ സപ്പോർട്ടുകളും ബീമിൻ്റെ മുകളിലാണ് പ്ലേറ്റ് വെച്ച് ബോൾട്ട് ചെയ്തിട്ടുള്ളത്. ഭിത്തിയും ഫ്രെയിമും തമ്മിലുള്ള ഗ്യാപ്പ് വരുന്നത് 7 ഇഞ്ചാണ്. ഇവിടെ നമുക്ക് 15 പൈപ്പോളം ഇറങ്ങാനുണ്ട്. അതായത് ടാങ്ക് ലൈനും പിന്നെ മുകളിലത്തെ ബാത്റൂമിൻ്റെ ലൈനാണ് ഇതിൽ ഇറങ്ങുന്നത്. 6000 സ്ക്വയർ ഫീറ്റിൻ്റെ മുകളിൽ വരുന്ന വീടാണിത്. അതുകൊണ്ടാണ് ഇത്രയധികം പൈപ്പ് വരുന്നത്. ഫ്രെയിമിൻ്റെ മുകളിൽ സ്ലോട്ടഡ് ചാനൽ വെച്ചിട്ടുള്ളത് 2 അടി ഗ്യാപ്പിലാണ്. അതായത് 2 അടി ഗ്യാപ്പിലാണ് നമ്മൾ പൈപ്പിൻ്റെ മുകളിൽ ബോൾട്ട് ഇടുന്നത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ബുദ്ധിമുട്ടുള്ള പ്ലംബിങ് വർക്കാണ് ഇത്. എന്താ സംഭവം എന്ന് വെച്ചാൽ അടിയിൽ നിന്ന് നിലയിട്ട് പോകണം മുകളിലേക്ക്. സെൻസൈഡുകൾ കണക്റ്റഡ് അല്ലാത്തതുകൊണ്ട് നമുക്ക് സെൻസൈഡിൻ്റെ മുകളിൽ നിന്നിട്ട് വർക്ക് ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പോൾ അടിയിൽ നിന്ന് ഫസ്റ്റ് ഫ്ലോർ വരെ നമ്മൾ നിലയിട്ട് പോകണം. ഈ ഫ്രെയിം വർക്കും ഭിത്തിയും തമ്മിലുള്ള ഗ്യാപ്പ് 7 ഇഞ്ച് ഇടാനുള്ള കാരണം മുകളിലെ ബാത്റൂമിലേക്കുള്ള 4 ഇഞ്ച് പൈപ്പ് ഇതിൽ ക്രോസ് കയറി പോകുന്നുണ്ട്. അതുകൊണ്ടാണ്. അപ്പോൾ ഇനി നമുക്ക് നിലയിടലാണ് അടുത്ത പരിപാടി. അത് കഴിഞ്ഞിട്ടുള്ളത് എങ്ങനെയാണെന്ന് നോക്കാം. വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും കൊള്ളിക്കാത്തതിൻ്റെ കാരണം വീഡിയോൻ്റെ ലെങ്ത്ത് കൂടുന്നതുകൊണ്ടാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ നമ്മുടെ നിലയിടുന്ന പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ നിലയുടെ മുകളിൽ നിന്നിട്ട് വേണം നമുക്ക് ഈ പ്ലംബിങ് വർക്ക് ചെയ്യാനായിട്ട്. നിലവിൽ നമ്മൾ നില ഇട്ടതിൻ്റെ പിന്നാലെ തന്നെ ടാങ്കിൻ്റെ ഓവർഫ്ലോ പൈപ്പ് അടിച്ചിട്ടാണ് ഇറങ്ങിയത്. അപ്പോൾ ഇനി നമുക്ക് എല്ലാ പൈപ്പ് അടിച്ചതിന് ശേഷം വീഡിയോ കാണാം. ഓരോരോ പൈപ്പ് അടിച്ചതിന് ശേഷം വീഡിയോ എടുക്കൽ എളുപ്പമല്ല. അതും പണി നമുക്ക് കാര്യങ്ങൾ നടക്കില്ല. അപ്പോൾ ഇവിടുത്തെ പ്ലംബിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നിലയും കാര്യങ്ങളൊക്കെ അയച്ചതിന് ശേഷം ഇവിടെ വരുന്ന ഓരോ പൈപ്പും എവിടേക്കാണ് എന്തിനാണെന്നുള്ള കാര്യങ്ങളൊക്കെ വിശദമായി പറഞ്ഞുതരാം. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക, അല്ലെങ്കിൽ ഒന്നും നമുക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവില്ല. ഇവിടെ ഈ ഭിത്തിയിലുള്ള പ്ലംബിങ് വർക്ക് മാത്രമാണ് കഴിഞ്ഞിട്ടുള്ളത്. ഇനി ടാങ്കിൻ്റെ അവിടുത്തെ പ്ലംബിങ് വർക്കും അതുപോലെ താഴെ റണ്ണിങ്ങുള്ള പൈപ്പുകളും ഇട്ടിട്ടില്ല. ഈ പ്ലംബിങ് വർക്കിൻ്റെ ഡീറ്റെയിൽ മാത്രമാണ് നമ്മൾ പറയുന്നത്. ബാക്കിയുള്ള വർക്കുകൾ കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇനി നമുക്ക് നിലയും കാര്യങ്ങളൊക്കെ അയച്ച് പ്ലംബിങ് വർക്കിൻ്റെ ഡീറ്റെയിൽ എങ്ങനെയാണെന്ന് നോക്കാം. ഇതിൽ റൈറ്റ് സൈഡിൽ നിന്ന് ലെഫ്റ്റിലേക്കാണ് ഞാൻ പൈപ്പുകൾ പറയുന്നത്. ഇതിൽ റൈറ്റ് സൈഡിൽ ആദ്യം വരുന്ന 3/4 ഇഞ്ച് പൈപ്പ് ടാങ്കിൻ്റെ ഓവർഫ്ലോ പൈപ്പാണ്. അത് കഴിഞ്ഞ് വരുന്ന 1.5 ഇഞ്ച് പൈപ്പ് ടാങ്ക് ലൈനാണ്. അത് കഴിഞ്ഞ് വരുന്ന 1.25 ഇഞ്ചും 1 ഇഞ്ചും മോട്ടറിൻ്റെ ലൈനാണ്. അത് കഴിഞ്ഞ് വരുന്ന 1.5 ഇഞ്ച് ലൈൻ നമുക്ക് ടാങ്കിൻ്റെ ലൈനാണ്. ഇവിടെ നമുക്ക് 2 ടാങ്ക് ലൈനാണ് ഇറങ്ങിയിട്ടുള്ളത്. ഒരു ടാങ്ക് ലൈൻ പ്രഷർ പമ്പിൻ്റെ ലൈനിലേക്ക് ബൈപ്പാസ് ചെയ്യുന്നതിനും ഒരെണ്ണം ഔട്ട് സൈഡ് ടാപ്പുകൾ, അതായത് പ്രഷർ പമ്പിൻ്റെ ലൈൻ ആവശ്യമില്ലാത്ത ഏരിയകളിലേക്ക് വേണ്ടി കണക്ഷൻ കൊടുക്കുന്നതിന് വേണ്ടി ഇറക്കിയിട്ടുള്ളതാണ്. അടുത്തത് വരുന്നത് 1 ഇഞ്ച് വയറിംഗ് പൈപ്പാണ്. അതായത് റൈറ്റ് സൈഡിൽ നിന്ന് 6ാമത്തെ പൈപ്പ്. ഈ വയറിംഗ് പൈപ്പിൽ പോകാനുള്ള സർക്യൂട്ടുകൾ വരുന്നത് പ്രഷർ പമ്പിൻ്റെ സർക്യൂട്ട്, അതുപോലെ ഹീറ്റ് പമ്പിൻ്റെ സർക്യൂട്ട്, പിന്നെ റിവേഴ്സ് പ്ലംബിങ് വരുന്നുണ്ട്, അതിൻ്റെ പമ്പിൻ്റെ ലൈൻ, പിന്നെ അവിടെ വരുന്ന അഡീഷണൽ സോക്കറ്റുകളുടെ സർക്യൂട്ടുകൾക്ക് ഇതിൽ പോകാനുള്ളതാണ്. ഇവിടെ വയറിങ് നമ്മളല്ല ചെയ്തിട്ടുള്ളത്. പ്ലംബിങ് വർക്ക് ചെയ്തപ്പോൾ നമ്മൾ വയറിങ്ങുകാർക്ക് വേണ്ടി ഒരു പൈപ്പ് ഇട്ട് കൊടുത്തതാണ്. അടുത്ത 7ാമത്തെ പൈപ്പ് വരുന്നത് ഹോട്ട് വാട്ടറിൻ്റെ പൈപ്പാണ്. അത് കഴിഞ്ഞാൽ 8ാമത്തെ പൈപ്പ് വരുന്നത് റിവേഴ്സ് പ്ലംബിങ്ങിൻ്റെ ലൈനാണ്. അതുപോലെ 9ാമത്തെ പൈപ്പ് വരുന്നത് പ്രഷർ പമ്പിൻ്റെ ലൈനാണ്. അത് കഴിഞ്ഞ് വരുന്ന 4 ഇഞ്ച് പൈപ്പ് റെയിൻ വാട്ടറിൻ്റെ പൈപ്പാണ്. അടുത്ത 4 ഇഞ്ച് പൈപ്പ് ബാത്റൂമിൻ്റെ സോയിൽ പൈപ്പാണ്. അത് കഴിഞ്ഞ് വരുന്ന 2.5 ഇഞ്ച് പൈപ്പ് ബാത്റൂമിൻ്റെ വേസ്റ്റ് ലൈനാണ്. അത് കഴിഞ്ഞ് വരുന്ന 1.25 ഇഞ്ച് MLC പൈപ്പ് ആ ബാത്റൂമിൻ്റെ കോൾഡ് വാട്ടറിൻ്റെ ലൈനാണ്. അടുത്ത പൈപ്പ് വരുന്നത് 1 ഇഞ്ച് ഹോട്ട് വാട്ടറിൻ്റെ ലൈനാണ്. അടുത്ത് വരുന്ന 3/4 ഇഞ്ച് MLC പൈപ്പ് ആ ബാത്റൂമിൻ്റെ കൺസീൽഡ് ഫ്ലഷ് ടാങ്കിൻ്റെ ഇൻലെറ്റാണ്.
ഇത് സെപ്പറേറ്റ് വിടാനുള്ള കാരണം കൺസീൽഡ് ഫ്ലഷ് ടാങ്കിന് ബാത്റൂമിൻ്റെ ഉള്ളിൽ സ്റ്റോപ്പ് കോക്ക് വേണ്ട എന്ന് ഓണർ പറഞ്ഞതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ അതിന് അഡീഷണൽ പൈപ്പ് താഴെ ഇറക്കിയിട്ട് അതിനൊരു വാൽവ് വെച്ച് കൊടുത്തിരിക്കുകയാണ്. ഇനി ഈ പൈപ്പ് ലൈനിൻ്റെ ഇടയിൽ കൂടി ക്രോസ് ആയിട്ട് ബാത്റൂമിലേക്ക് ഒരു പൈപ്പ് കൂടി കയറിയിട്ടുണ്ട്. അത് ആ ബാത്റൂമിൻ്റെ റിവേഴ്സ് പ്ലംബിങ്ങിൻ്റെ ലൈനാണ്. അത് മുകളിലേക്ക് പോകുന്ന റിവേഴ്സ് പ്ലംബിങ്ങിൻ്റെ ലൈനിലേക്കാണ് കണക്ട് ചെയ്തിട്ടുള്ളത്. റിവേഴ്സ് പ്ലംബിങ്ങിൻ്റെ വർക്കിനെ കുറിച്ചുള്ള വീഡിയോ നമ്മൾ മുൻപ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ നമ്മുടെ ചാനലിൽ കയറി കഴിഞ്ഞാൽ അത് കാണാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ പ്ലംബിംഗ് വർക്കിലെ പൈപ്പ് ലൈനുകളെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. ഇനി ഇവിടുത്തെ ബാക്കിയുള്ള വർക്കുകൾ കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ഇടുന്നതാണ്. നമ്മുടെ ഈ ചാനലിലെ വീഡിയോസുകൾ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തുള്ള ബെല്ലൈക്കനൊന്ന് ഓണാക്കി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വയ്ക്കുക. എന്നാൽ മാത്രമാണ് അടുത്ത വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിൽ ഇലക്ട്രിക്കലിൻ്റെയും പ്ലംബിങ്ങിൻ്റെ ഒരുപാട് വർക്കുള്ള വീഡിയോസ് കിടപ്പുണ്ട്. പുതിയതായിട്ട് ആരെങ്കിലും വീട് പണിയാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് പോയി നോക്കിയാൽ നിങ്ങൾക്കത് ഉപകാരപ്പെടും. ഈ വീഡിയോ നിങ്ങൾ എൻ്റെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷന് വേണ്ടി ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയുമായി പിന്നെ കാണാം.